നമ്മുടെ ഫോണിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ ഉണ്ടാവും, ഇഷ്ടംപോലെ ഫയലുകൾ. നമ്മൾ എടുക്കുന്ന ഫോട്ടോസ്, വീഡിയോസ്, ഡൗൺലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ്, വാട്സപ്പിലൊക്കെ വരുന്ന വീഡിയോസ്, ഫോട്ടോസ്, ഇതൊക്കെ ഒന്നിലധികം, രണ്ട് മൂന്ന് നാലുണ്ടല്ലോ, ഓരോന്നും ഉണ്ടാവും. എന്നാൽ നമ്മുടെ ഫയൽ മാനേജർ പോയിട്ട് ഇതൊക്കെ തിരഞ്ഞു പിടിച്ച് ഒന്നടെ വെച്ച് അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രോസസ്സ് തന്നെയാണ്, ഒരുപാട് സമയം വേസ്റ്റ് ആവും. നമുക്ക് വളരെ എളുപ്പത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളൊക്കെ കണ്ടെത്തി അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഇതിന് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ക്ലീനർ എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഇത് കൂടെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക, എന്തൊക്കെയാണ് സംഭവങ്ങൾ ഒന്ന് തുറന്ന് നോക്കുക. നമ്മൾ ഓപ്പൺ ചെയ്താൽ ഇതിന് ഗ്യാലറി പെർമിഷൻ കൊടുക്കണം. അത് കൊടുത്തതിന് ശേഷം എങ്ങനെയാണ് വരിക, സ്കാൻ ഡ്യൂപ്ലിക്കേറ്റ് ഇമേജ്, സ്കാൻ ഡ്യൂപ്ലിക്കേറ്റ് ഓഡിയോ, സ്കാൻ ഡ്യൂപ്ലിക്കേറ്റ് വീഡിയോ, ഇതൊക്കെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് കാണിച്ചു തരും. അത് നമുക്കങ്ങ് ഡിലീറ്റ്, ഒറ്റ ക്ലിക്കിൽ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വീഡിയോ എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് വീഡിയോ എടുത്ത് നോക്കുന്ന നേരം ഇവിടെ കണ്ടോ, ഇതൊക്കെ വീഡിയോകളാണ്. അതിൽ ഒന്നിലധികം ഉള്ളതിനൊക്കെ ടിക് മാർക്ക് ഉണ്ടാവും. ടിക് മാർക്കുള്ളത് ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. ഇവിടെ ഡിലീറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്യൂപ്ലിക്കേറ്റ് മാത്രം അങ്ങ് ഡിലീറ്റ് ആവും. നമ്മളെ ഗ്യാലറിയിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡിലീറ്റ് ആയി ഒറിജിനൽ മാത്രം അവിടെ നിൽക്കും. ഇതുപോലെ നമുക്ക് ഇമേജ് ആയാലും ഓഡിയോ ആയാലും വീഡിയോ ആയാലും ഏത് ഫയലായാലും ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. നമ്മളെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫ്രീ ആക്കാൻ വളരെ ഉപകാരമുള്ള ഒരു സംഭവമാണ്. ആവശ്യക്കാർ ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേ കിട്ടും. അപ്പോൾ നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളുടെ സ്വന്തം മുത്തൂസ് മേപ്പയൂർ. താങ്ക് യു സോ മച്ച്.